ഹലോ വെൽക്കം ടു ദിയാസ് കിച്ചൺ. എല്ലാവർക്കും ദിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ലൈം ജ്യൂസുമായിട്ടാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായിന്ന് വരില്ല ജ്യൂസായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെറുതെ ഒരു നാരങ്ങ വെള്ളം കൊടുത്തു എന്നുള്ളതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് കളർഫുൾ ആക്കിയിട്ട് ആ നാരങ്ങ വെള്ളം അവർക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ നീര് മാത്രം ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കുരുവൊക്കെ പെട്ടാൽ അത് കഴിച്ചു പോവും, അതുകൊണ്ടാണ് നീര് മാത്രമായിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് കുറച്ച് മുന്തിരിയാണ്. ഒരു 5-6 മുന്തിരി, കറുത്ത മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു റെഡിഷ് കളറാണ് നമ്മുടെ ജ്യൂസിന് വരുന്നത്. ഇനി ഈ മുന്തിരിക്ക് പകരമായിട്ട് നമ്മുടെ കയ്യിൽ അനാറോ പൈനാപ്പിളോ അതുപോലെ പുളിയുള്ള എന്ത് ഫ്രൂട്ടാണെങ്കിലും കുറച്ച് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര മുന്തിരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ട് മുന്തിരി ജ്യൂസ് കൊടുക്കാനായിട്ട് ചിലപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിലുള്ള മുന്തിരി നമ്മുടെ കയ്യിൽ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ചെയ്യാൻ പറ്റിയൊരു ട്രിക്കാണിത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ഇതിലേക്ക് മധുരം ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലെ മുന്തിരിയുടെ കുരു അതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമുക്ക് ഒന്ന് അരിച്ചിട്ടെടുക്കണം. അതുപോലെ അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഗസ്റ്റിന് ഈസി ആയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ ഒരു ലൈം ജ്യൂസ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മൾ കാഷ്നട്ട് ചേർത്തിട്ടൊരു ലൈം ജ്യൂസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതും കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.